ഇപ്പോൾ മന്ത്രി വീണ ജോർജ് മാധ്യമങ്ങളെ കാണുകയാണ് തൽസമയത്തിലേക്ക് ഓക്കേ ഓക്കേ ഇന്നലെ പുലർച്ചയോടെയാണ് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് ബ്രെയിൻ ഡെഡ് ആയ ഒരാളിൽ നിന്ന് ഒരു കിഡ്നി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ ലഭിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള അറിയിപ്പ് ലഭിക്കുന്നത് ഇതിനെ തുടർന്ന് ഏതാണ്ട് പുലർച്ചെ 4:30 കൂടി മെഡിക്കൽ കോളേജിലെ രണ്ട് ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്ന് യൂറോളജിയും നെഫ്രോളജിയും രണ്ട് ഡിപ്പാർട്ട്മെന്റുകളിലെ ഡോക്ടർമാർ ഒരു ആംബുലൻസിൽ എറണാകുളത്തേക്ക് പോയി രാവിലെ ഈ വിവരം അറിഞ്ഞതിനെ തുടർന്ന് ആഭ്യന്തര വകുപ്പുമായി ഞാൻ തന്നെ ബന്ധപ്പെടുകയും അവിടെ നിന്ന് ഇവിടേക്ക് കിഡ്നി എത്തിക്കേണ്ടതുണ്ട് എന്നതിൻ്റെ കാര്യം പറയുകയും ചെയ്തു ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ട്രാഫിക് ക്ലിയറൻസ് ഒരുക്കണം എന്നാവശ്യപ്പെടുകയും ചെയ്തു ഉച്ചയ്ക്ക് 2:30 കൂടിയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഒരു പേഷ്യൻ്റിന് ഈ ഡോണറുമായി യോജിക്കുന്നതാണ് മാച്ച് ഉണ്ട് എന്നുള്ളത് വ്യക്തമാകുന്നത് 2:30 കൂടി ഈ കിഡ്നിയുമായി ഇതിനെ തുടർന്ന് എറണാകുളത്ത് നിന്ന് ഈ ആംബുലൻസ് തിരുവനന്തപുരത്തേക്ക് തിരിച്ചു ഇപ്പോൾ ഈ ആംബുലൻസിൽ ആംബുലൻസ് ഡ്രൈവറെ കൂടാതെ രണ്ട് പേരാണ് ഉണ്ടായിരുന്നത് അത് രണ്ട് ഡോക്ടർമാരാണ് ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജിയിലെയും നെഫ്രോളജിയിലെയും ഡോക്ടർമാരാണ് 5:30 കൂടി ആംബുലൻസ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൻ്റെ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിന് മുന്നിലെത്തി ഈ കിഡ്നി വളരെ കൃത്യമായി തന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എത്തിച്ച ആംബുലൻസ് ഡ്രൈവർ അതുപോലെ തന്നെ അതിന് വഴിയൊരുക്കിയ പോലീസ് ഒപ്പമുണ്ടായിരുന്ന ഡോക്ടർമാരും പ്രത്യേകമായിട്ടുള്ള ഒരു നന്ദി അർഹിക്കുന്നുണ്ട് പക്ഷേ ഈ ആംബുലൻസ് ഇവിടെ എത്തിക്കഴിഞ്ഞതിന് ശേഷം ഡോക്ടർമാർ ഇത് ഇറക്കുന്നതിന് തൊട്ടു മുൻപ് ആശുപത്രി ജീവനക്കാരല്ലാത്ത പുറത്തുനിന്നുള്ള 3-4 പേർ പെട്ടെന്ന് തന്നെ ഈ കിഡ്നിയുള്ള ഈ കേസ് ഈ പെട്ടിയെടുത്ത് അവിടെ നിന്ന് ഓടുന്നതാണ് ഓടി എന്നുള്ളതാണ് ഒരു എന്ന പരാതിയുണ്ട് അപ്പോൾ ഇതിൽ ഇവരിങ്ങനെ പോയിട്ട് ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ അവിടെ എത്തിച്ചേരുമ്പോൾ ഏത് വാതിലാണ് എന്നുള്ളത് ഇവർക്ക് പുറത്തുനിന്നുള്ളവരാണ് ആശുപത്രി ജീവനക്കാരല്ല അപ്പോൾ ഇവർക്കറിയില്ല അങ്ങനെയൊരു ആശയക്കുഴപ്പം അവിടെ ഉണ്ടായിട്ടുണ്ട് പ്രഥമ വിവരം അനുസരിച്ച് 4 മണിക്ക് രോഗിയെ ട്രാൻസ്പ്ലാന്റേഷന് മുൻപുള്ള ഡയാലിസിസിന് കയറ്റി സാധാരണ കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നതിന് മുൻപ് ഡയാലിസിസിന് വിധേയമാക്കാറുണ്ട് 62 വയസ്സുള്ള സുരേഷ് കുമാർ എന്ന വ്യക്തിയാണ് ട്രാൻസ്പ്ലാന്റിന് വിധേയനായത് അദ്ദേഹം കഴിഞ്ഞ 5 വർഷമായി അദ്ദേഹം രോഗിയാണ് വീട്ടിൽ പെരിറ്റോണിയൽ ഡയാലിസിസ് ആണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നത് വീട്ടിൽ തന്നെ ഡയാലിസിസ് ആണ് ചെയ്തുകൊണ്ടിരുന്നത് സാധാരണ ഡയാലിസിസിന് എടുക്കുന്ന സമയം ഏതാണ്ട് 4 മണിക്കൂറാണ് 7:30 8 മണിയോടുകൂടി ഡയാലിസിസ് കഴിഞ്ഞു 8:30 കൂടി ഇദ്ദേഹത്തെ ഓപ്പറേഷൻ തിയേറ്ററിൽ എത്തിച്ചു 8:30 കൂടി ട്രാൻസ്പ്ലാന്റ് ശസ്ത്രക്രിയ ആരംഭിച്ചു 7-8 മണിക്കൂറോളം ശസ്ത്രക്രിയ നടന്നു ദൗർഭാഗ്യകരം എന്ന് പറയട്ടെ രോഗി മരിച്ചു എന്താണ് മരണകാരണമെന്നുള്ളത് അതിൻ്റെ യഥാർത്ഥത്തിലുള്ള വിവരം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ അതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്നുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് യഥാർത്ഥ മരണകാരണം എന്താണ് എന്നുള്ളത് കണ്ടുപിടിക്കുന്നതിന് വേണ്ടി അപ്പോൾ സർക്കാർ മേഖലയിൽ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ശ്രമിക്കുന്നത് ട്രാൻസ്പ്ലാന്റേഷൻ കൂടുതലായി സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ നടത്തുന്നതിനാണ് 5 മെഡിക്കൽ കോളേജുകളിലും കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ നടക്കുന്നുണ്ട് ഇപ്പോൾ ഈ സർക്കാരിൻ്റെ കാലത്ത് കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയകരമായി കോട്ടയം മെഡിക്കൽ കോളേജിൽ നടത്തി 2 ട്രാൻസ്പ്ലാന്റേഷൻ നടന്നു
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ ട്രാൻസ്പ്ലാന്റേഷൻ നടക്കാൻ പോവുകയാണ്. അതിനുള്ള ഒരു ടീം റെഡിയായി. കോഴിക്കോട് മെഡിക്കൽ കോളേജിലും ഇപ്പോൾ നമ്മൾ അവയവദാന ശസ്ത്രക്രിയ കരൾ മാറ്റി വെക്കൽ ആരംഭിക്കും. അപ്പോൾ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായി അവരെ പ്രതിസന്ധിയിലാക്കുന്ന അവയവദാനം സൗജന്യമായോ ഏറ്റവും മിതമായ നിരക്കിലോ സർക്കാർ മേഖലയിൽ ചെയ്യുക എന്നുള്ളതാണ് സർക്കാരിൻ്റെ ലക്ഷ്യം. അതിനുവേണ്ടി നമ്മുടെ ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള എല്ലാ ജീവനക്കാരുടെയും അവരുടെ ഒരു എക്സ്പെർട്ടൈസ് ഇതിനുവേണ്ടി ഉപയോഗിക്കണം, അതിൽ പരമാവധി ഉപയോഗിക്കണം എന്നുള്ളതാണ് ലക്ഷ്യമിടുന്നത്. പക്ഷേ ഈ സംഭവത്തിൽ ACS നൽകിയ പ്രഥമ വിവരത്തിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ ഈ കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയ രോഗി മരിച്ച സംഭവത്തിൽ അന്വേഷണ വിധേയമായി യൂറോളജിയിലെയും നെഫ്രോളജിയിലെയും രണ്ട് വകുപ്പുകളുടെയും ചുമതല വഹിക്കുന്ന ഡോക്ടർമാരെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. സമഗ്രമായിട്ടുള്ള അന്വേഷണം ഇതിന്മേൽ നടത്തുന്നതിന് നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്താണ് മരണകാരണം എന്നുള്ളത് കണ്ടെത്തണം. അപ്പോൾ അതിന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് സഹായിക്കും. അതോടൊപ്പം കോർഡിനേഷനിൽ വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് വളരെ കൃത്യമായി പരിശോധിക്കും. അതുപോലെ തന്നെ ആംബുലൻസ് വന്ന് സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിൻ്റെ പോർട്ടിക്കോയിൽ അവിടെ നിർത്തിയപ്പോൾ ഈ ആംബുലൻസിലുണ്ടായിരുന്ന രണ്ട് ഡോക്ടർമാർ അല്ലെങ്കിൽ ആശുപത്രിയിലെ ചുമതലപ്പെട്ട വകുപ്പിൽ നിന്നുള്ള ആളുകൾ ഇത് എടുക്കുന്നതിന് മുൻപ് പുറത്തുനിന്നുള്ളവർ ഇതെങ്ങനെ എടുത്തുകൊണ്ട് ഓടി എന്നുള്ളത്, അങ്ങനെ ഒരു പരാതി ലഭ്യമായ കൂടി സാഹചര്യത്തിൽ, അങ്ങനെ ഒരു പരാതി ആശുപത്രി ഉന്നയിക്കുന്ന ഒരു സാഹചര്യത്തിൽ അതുകൂടി അന്വേഷണ വിധേയമാക്കുകയാണ്. ഇതിൽ കുറ്റമറ്റ രീതിയിലുള്ള അന്വേഷണം ഉണ്ടാകും. അതോടൊപ്പം തന്നെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ലക്ഷക്കണക്കിന് രൂപയാണ് അവയവമാറ്റ ശസ്ത്രക്രിയയ്ക്ക് ചിലവാകുന്നത് സ്വകാര്യ മേഖലയിൽ. ഇപ്പോൾ സർക്കാർ മേഖലയിൽ, ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ ആദ്യത്തെ 10 കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ തീർത്തും സൗജന്യമായിട്ടാണ് ചെയ്തു കൊടുക്കുന്നത്. എത്ര ലക്ഷം കണക്കിന് രൂപയാണ് ഒരു കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായി വരുന്നത്. ഇപ്പോൾ സർക്കാർ മേഖലയിൽ ഏറ്റവും സമർപ്പിതമായിട്ടുള്ളൊരു ടീം തന്നെ, അതിനാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ട്രെയിൻ ചെയ്തിട്ടാണ് ഇപ്പോൾ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ഒരു ടീമിനെ രൂപീകരിച്ചിരിക്കുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള സമർപ്പിതമായിട്ടുള്ളൊരു ടീമുണ്ട്. ആ രീതിയിൽ പരമാവധി നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ സ്വകാര്യ മേഖലയിൽ അവയവദാന ശസ്ത്രക്രിയ, അവയവമാറ്റ ശസ്ത്രക്രിയ പോകുന്നത് സാഹചര്യം ഒഴിവാക്കുന്നതിന് വേണ്ടി സർക്കാർ മേഖലയിൽ ഇത് നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത്. അപ്പോൾ ആ ശ്രമങ്ങൾക്കെതിരെ അല്ലെങ്കിൽ അതിന് വിഘാതമായി നിൽക്കുന്ന ഏതെങ്കിലും സാഹചര്യമുണ്ടോ എന്നുള്ളത് കൂടിയാണ് ഈ അന്വേഷണത്തിലൂടെ സർക്കാർ പരിശോധിക്കുന്നത്. അപ്പോൾ അത് വളരെ കൃത്യമായി പരിശോധിക്കും. വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ അതിൽ ഇതിൻ്റെ തുടർ അന്വേഷണ വിധേയമായി, ഇപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പോൾ സ്വീകരിച്ച നടപടികൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, തുടർ സമഗ്രമായ അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ ആവശ്യം ഉണ്ട് എന്ന് കാണുകയാണെങ്കിൽ കൃത്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കും. അതൊക്കെ ആരോപണമാണല്ലോ. അതായത് കൃത്യമായി ഒരു സർക്കാർ ഒരു വകുപ്പ് ഒരു നടപടി സ്വീകരിക്കുമ്പോൾ കൃത്യമായ അന്വേഷണ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് സ്വീകരിക്കുക. ഇപ്പോൾ കുതിരവട്ടത്തേത് കൃത്യമായ അന്വേഷണ ഒരു സംഭവമല്ലല്ലോ അവിടെ ഉണ്ടായത്. ഇപ്പോൾ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തില്ലേ എത്ര സംഭവങ്ങൾ അവിടെ ഉണ്ടായി. അപ്പോൾ ആ സംഭവങ്ങളുടെ 2-3 സംഭവങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ റിപ്പോർട്ടിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ആ നടപടി സ്വീകരിച്ചത്. അപ്പോൾ അന്വേഷണ വിധേയമായിട്ടാണ് ബാക്കി തുടർ നടപടികളും സ്വീകരിച്ചിട്ടുള്ളത്. ബാക്കി നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, തുടർ നടപടികൾ സ്വീകരിക്കപ്പെടും. അപ്പോൾ ഇവിടെയും കൃത്യമായ പ്രാഥമികമായിട്ട് അഡീഷണൽ ചീഫ് സെക്രട്ടറി നൽകിയ വിവരത്തിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഈ നടപടികൾ സ്വീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഇതിൽ പ്രാഥമികമായി കോർഡിനേഷനിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്ന് സംശയിക്കപ്പെടുന്ന സാഹചര്യത്തിൽ ഈ രണ്ട് വകുപ്പ് മേധാവികളെയും തൽക്കാലത്തേക്ക് സസ്പെൻഡ് ചെയ്തുകൊണ്ട് സമഗ്ര അന്വേഷണം നടത്തണം. വകുപ്പിൻ്റെ ചുമതല വഹിക്കുന്ന രണ്ട് പേരെയും, രണ്ട് യൂറോളജിയും നെഫ്രോളജിയും രണ്ട് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ചുമതല വഹിക്കുന്നവരെ അവിടെ തൽസ്ഥാനത്ത് നിന്ന് അന്വേഷണ വിധേയമായി മാറ്റി നിർത്തിക്കൊണ്ടാണ് സമഗ്ര അന്വേഷണം നടത്തുക. ഇതിൽ രണ്ട് ഡോക്ടർമാർ ആംബുലൻസിൽ തന്നെ ഉണ്ടായിരുന്നു. ഈ ആംബുലൻസിൽ ഉണ്ടായിരുന്നത് 3 പേരാണ്. ആംബുലൻസ് ഡ്രൈവർ ഉണ്ടായിരുന്നു. അതുകൂടാതെ പുലർച്ചെ 4:30 ഇവിടുന്ന് ആശുപത്രിയിൽ നിന്ന് പോയ ഈ രണ്ട് ഡിപ്പാർട്ട്മെൻറ്റിലെയും നെഫ്രോളജിയിലെയും യൂറോളജിയിലെയും രണ്ട് ഡോക്ടർമാരും ഉണ്ടായിരുന്നു. അവരാണ് എറണാകുളത്ത് നിന്ന് ഈ കിഡ്നി ഇവിടേക്ക് കൊണ്ടുവരുന്നത്.
അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഈ പറഞ്ഞതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അതായത് ആ അതിൽ പാലിക്കേണ്ടതായിട്ടുള്ള പ്രോട്ടോക്കോൾ കൃത്യമായി പാലിക്കപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് കൃത്യമായി അന്വേഷിക്കും ഞാൻ പറഞ്ഞില്ല ഈ ഒരു സംഭവം മാത്രമല്ല ഇനി ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകരുത് അതിനൊരു കാരണം കൂടിയുണ്ട് സർക്കാർ ഇത് അവയവദാനം അവയവമാറ്റ ശസ്ത്രക്രിയ സർക്കാർ മേഖലയിൽ മെഡിക്കൽ കോളേജുകളിൽ നടത്തുന്നതിന് വലിയ എഫേർട്ടാണ് എടുക്കുന്നത് അത് സാധാരണക്കാർക്ക് പ്രയോജനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് സാധാരണക്കാരായ ജീവനക്കാർക്ക് തൊഴിലാളികൾക്ക് കർഷകർക്ക് ഒക്കെ തന്നെ പ്രയോജനപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ് സ്വകാര്യ മേഖലയിൽ പോയി ട്രാൻസ്പ്ലാന്റേഷൻ നടത്തുക എന്നുള്ളത് അവർക്ക് ഒരിക്കലും ചെയ്യാൻ കഴിയാത്ത കാര്യം കിടപ്പാടം വിറ്റ് അവയവ മാറ്റ ശസ്ത്രക്രിയ നടത്തേണ്ട സാഹചര്യമുണ്ട് അതൊഴിവാക്കുന്നതിനാണ് സർക്കാർ ഈ മേഖലയിൽ ഇടപെട്ടിരിക്കുന്നത് അപ്പോൾ അതിന് നമ്മുടെ ഒരു വലിയ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടുള്ള വളരെ സമർപ്പിതമായിട്ടുള്ള ഒരു പ്രയത്നമാണ് സർക്കാർ നടത്തുന്നത് അങ്ങനെ ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകാൻ പാടില്ല ഒരു സംഭവം പോലും ഉണ്ടാകാൻ പാടില്ല ഇനി ഒരാൾക്കും അത് ഉണ്ടാകാൻ പാടില്ല അതുകൊണ്ടാണ് അതിൽ കൃത്യമായി ഇന്ന് തന്നെ ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ ഈ ഇങ്ങനെയൊരു കിഡ്നി ഇവിടേക്ക് ലഭിക്കുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ ഞാൻ തന്നെയാണ് ഇടപെട്ടുകൊണ്ട് ഞാൻ അത് ആഭ്യന്തര വകുപ്പിനോട് ആശയവിനിമയം നടത്തി ഇത് നമുക്ക് വഴി ഒരുക്കി തരണം എന്ന് പറയുന്ന കാര്യങ്ങളിൽ ആ രീതിയിലുള്ള ഇടപെടൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട് അപ്പോൾ ഓരോ ജീവനും രക്ഷിക്കുന്നതിനും ഓരോ രോഗിയുടെയും ക്വാളിറ്റി ഓഫ് ലൈഫ് ഇമ്പ്രൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണത് അപ്പോൾ അങ്ങനത്തെ സാഹചര്യത്തിൽ ഇതുപോലെയുള്ള സംഭവങ്ങൾ നമ്മുടെ ഒരു പൊതു ലക്ഷ്യത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തെ മന്ദീഭവിക്കുന്നതിനോ തടസ്സപ്പെടുത്തുന്നതിനോ ഇടയാക്കിയേക്കാം എന്നുള്ളതുകൂടി കണ്ടുകൊണ്ടാണ് സമഗ്രമായിട്ടുള്ള അന്വേഷണം എല്ലാ കാര്യങ്ങളും അന്വേഷിക്കും ഈ പറഞ്ഞ കാര്യങ്ങൾ ഉൾപ്പെടെ ഇതിൽ ഇതിൻ്റെ ആദ്യ തുടക്കം മുതൽ എല്ലാ കാര്യങ്ങളും സൂക്ഷ്മമായിട്ട് അന്വേഷിക്കും അല്ല ഇതിൽ രണ്ട് മൂന്ന് രോഗികൾ അതായത് ഇവിടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയ്ക്ക് വിധേയമാകുന്ന രണ്ട് മൂന്ന് രോഗികളെ ഇക്കാര്യം അറിയിക്കുകയും അതിന് വില്ലിങ്നെസ് ഉള്ളവർ ഇവിടെ വന്നു എന്നുള്ളതാണ് ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ നിന്ന് ലഭ്യമാകുന്ന വിവരം അപ്പോൾ അതിൽ എല്ലാവരുടെയും സാമ്പിളുകൾ പരിശോധിച്ചു അതിൽ ഈ രോഗിയുടെ സാമ്പിൾ മാച്ചാകുന്നുണ്ട് അത് രണ്ടേകാലോട് കൂടിയാണ് അറിയുന്നത് അപ്പോൾ രണ്ടരയ്ക്ക് അവിടെ നിന്ന് ആംബുലൻസ് പുറപ്പെട്ടു ഏതാണ്ട് 4 മണിയോടുകൂടി ഇതിൻ്റെ ഈ രോഗിയുടെ മറ്റ് എക്സാമിനേഷൻസ് ഒക്കെ പൂർത്തിയാക്കിയിട്ട് ഡയാലിസിസിന് ഇദ്ദേഹത്തെ കയറ്റി എന്നാണ് പ്രാഥമികമായി ലഭ്യമാകുന്ന വിവരം 4 മണിക്ക് സാധാരണ ഡയാലിസിസ് ഒരു 4 മണിക്കൂർ എടുക്കും 4 മണിക്കൂറോളം എടുക്കും അപ്പോൾ ഈ പേഷ്യൻറ്റിന് 7:30 ആയപ്പോൾ ഡയാലിസിസ് കഴിഞ്ഞ് OTയിലേക്ക് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് ഏതാണ്ട് 8:45 കൊണ്ടുവന്നു 8:30 ട്രാൻസ്പ്ലാന്റേഷൻ ശസ്ത്രക്രിയ ആരംഭിച്ചു ഇതാണ് പ്രാഥമികമായി ലഭ്യമാക്കിയിരിക്കുന്ന വിവരം ഇപ്പോൾ സാധാരണ നിലയിൽ അങ്ങനെയാണ് നടക്കാറുള്ളത് എന്നുള്ളതാണ് ആ സമയത്തിൻ്റെ ഇതനുസരിച്ച് അങ്ങനെ നടക്കാറുള്ളതെന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം അനുസരിച്ച് മനസ്സിലാകുന്നത് ഈ കാര്യങ്ങളെല്ലാം പരിശോധിക്കും ഈ കാര്യങ്ങളിൽ വളരെ സൂക്ഷ്മമായ പരിശോധന ഉണ്ടാകും ഓ അല്ല അത് ഈ ഇത് അന്വേഷിക്കുന്നുണ്ട് അല്ല ഇപ്പോൾ വകുപ്പിൻ്റെ തന്നെ അന്വേഷണം ഈ ആളുകൾ എങ്ങനെ ആ സമയത്ത് അവിടെ വന്നു അപ്പോൾ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന മറ്റ് ഉണ്ടാകേണ്ട മറ്റാളുകൾ എവിടെ എന്തുകൊണ്ട് അപ്പോൾ ഇവർ നമുക്ക് വിഷ്വലിൽ തന്നെ കാണുന്ന അല്ലെങ്കിൽ ഒരു കാര്യം ഇവർ വന്ന് പെട്ടിയെടുത്തുകൊണ്ട് പോകുന്നതാണ് അപ്പോൾ മറ്റുള്ളവർ എവിടെ ഈ ഡോക്ടർമാർ രണ്ട് ഡോക്ടർമാർ നമ്മുടെ ആംബുലൻസിൽ ഉണ്ടായിരുന്നു അപ്പോൾ അവർ ഇത് ഇവർക്ക് പിന്നാലെ ഓടുന്നതായിട്ടാണ് കാണുന്നത് അപ്പോൾ ഇത് ഇവർ മുന്നേ പോകുന്നതായിട്ടും അങ്ങനെയാണ് ആശുപത്രിയുടെ ഭാഗത്തു നിന്നും പരാതി ഉള്ളത് ഇത് അതും അന്വേഷിക്കും അല്ല അത് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ നമുക്കത് കൃത്യമായ മരണ കാരണം കണ്ടെത്താനായിട്ട് കഴിയുകയുള്ളൂ അല്ല ഇതില്ല അതാണ് ഞാൻ പറഞ്ഞത് കോർഡിനേഷൻ്റെ കാര്യത്തിൽ പിഴവുകൾ ഉണ്ടായതായിട്ട് പ്രാഥമികമായിട്ടുള്ള വിവരം ലഭ്യമാക്കിയ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ കാണുന്നുണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ തീരുമാനം എടുത്തിട്ടുള്ളത് അപ്പോൾ ബാക്കി സമഗ്ര അന്വേഷണം നടക്കും ഇത് ഈ ഒരു സംഭവം മാത്രമല്ല ഞാൻ പറഞ്ഞ ഇതിൻ്റെ പൊതുവായി സർക്കാരിൻ്റെ ആരോഗ്യവകുപ്പിൻ്റെ ഈ ഘട്ടത്തിൽ കഴിഞ്ഞ ഒരു വർഷം നമ്മൾ രണ്ട് കരൾമാറ്റിവയ്ക്കൽ അത് നമ്മുടെ ഒരു സ്വപ്നമായിരുന്നു കരൾമാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ വിജയകരമായി നടപ്പിലാക്കുക എന്നുള്ളത് അപ്പോൾ അത് നമ്മൾ നടപ്പിലാക്കി അതിൻ്റെ തുടർപ്രവർത്തനങ്ങൾ അപ്പോൾ അങ്ങനെ പോകുമ്പോൾ ഈ മൊത്തം സിസ്റ്റത്തെ തടസ്സപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു സംഭവം ഉണ്ടാകാൻ പാടില്ല പ്രത്യേകിച്ച് കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ
അല്ലൊന്നും അങ്ങനെ വലിയ റിസ്കി ആയിട്ടുള്ള കാര്യങ്ങൾ സാധാരണ രീതിയിൽ ഉണ്ടാകാറില്ല അപ്പോൾ അത് സാങ്കേതികമായി തന്നെ അത് കൃത്യമായിട്ട് അന്വേഷിക്കും തുടർ നടപടികൾ ഇതിന്റെ തുടർച്ചയായിട്ടുള്ള അന്വേഷണം നടക്കുകയും നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും അതിൽ സമൂഹ മാധ്യമങ്ങളിൽ വന്ന ഒരു വാർത്ത വിരലറ്റുപോയി എന്നുള്ള രീതിയിലാണ് പക്ഷേ അങ്ങനെയല്ല ഒരു കയ്യിൽ മുറിവുണ്ടായി ഒരു കുഞ്ഞിൻ്റെ അപ്പോൾ ആ കുഞ്ഞ് ആശുപത്രിയിൽ എത്തിയതിന് ശേഷം അവിടെ നിന്ന് പിറ്റേ ദിവസമാണ് ഈ കുഞ്ഞിനെ പ്ലാസ്റ്റിക് സർജൻ കണ്ടുകൊണ്ട് ആവശ്യമായിട്ടുള്ള സ്റ്റിച്ച് മൂന്നാല് സ്റ്റിച്ച് ഇട്ടിട്ടുണ്ട് അപ്പോൾ ഇതിനിടയിൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ടായി അതിൻ്റെ റിപ്പോർട്ട് വരുന്നതേ ഉള്ളൂ പ്രാഥമികമായിട്ട് ലഭിച്ച വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ അത് കൂടുതൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ അഡീഷണൽ ചീഫ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് എനിക്ക് തോന്നുന്നു അന്വേഷണം പൂർത്തിയായിട്ടുണ്ട് അതിൻ്റെ ഫയൽ ഉടനെ തന്നെ ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് കേരളം കാലങ്ങളായി ആർജിച്ച ആരോഗ്യമേഖലയിലെ നേട്ടങ്ങൾ കൂടുതൽ ശക്തമായി തുടരുകയാണ് നമ്മൾ ചെയ്യുന്നത് ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ സ്വപ്നമായിരുന്നു കരൾ മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ അത് സാധ്യമാക്കി സർക്കാർ മേഖലയിൽ എത്ര ലക്ഷങ്ങൾ സ്വകാര്യ മേഖലയിൽ കൊടുക്കേണ്ട അല്ലെങ്കിൽ ആളുകൾക്ക് സാധാരണക്കാർക്ക് കൊടുക്കേണ്ടി വരുന്ന കരൾ മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ സ്വകാര്യ സർക്കാർ മേഖലയിൽ വിജയകരമായി നടത്തി ഇനി നമ്മൾ മുന്നോട്ടാണ് പോകുന്നത് അതുപോലെ തന്നെ രാജ്യത്ത് തന്നെ ആദ്യമായി ജനറൽ ആശുപത്രികൾ ഹൃദയ ശസ്ത്രക്രിയ എറണാകുളം ജനറൽ ആശുപത്രിയിൽ നടത്തി തിരുവനന്തപുരത്തെ എസ് ഐ ടി ആശുപത്രിയിൽ കുഞ്ഞുങ്ങളുടെ ഹൃദയ ശസ്ത്രക്രിയ നടത്തി അങ്ങനെ ആദ്യമായി തന്നെ ഈ 12 മാസ കാലയളവിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് നമുക്ക് കേന്ദ്രതലത്തിൽ ദേശീയ തലത്തിൽ തന്നെ 8 പുരസ്കാരങ്ങൾ ഈ 12 മാസത്തിൽ ലഭിച്ചു അത് പിന്നോട്ട് പോയിട്ടാണോ അത് മുന്നോട്ട് പോയിട്ടാണ് അപ്പോൾ അതിൽ എപ്പോഴും ഞാൻ പറയുന്നത് പോലെ കേരളം ആർജിച്ച ഈ നേട്ടങ്ങൾ പതിറ്റാണ്ടുകളായി നമ്മളെല്ലാവരും കേരളം ഒന്നിച്ച് ആർജിച്ചെടുത്ത നേട്ടങ്ങളാണ് അതിൽ മുന്നോട്ട് പോവുകയാണ് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ഇൻഫൻറ്റ് മോർട്ടാലിറ്റി റേറ്റ് രാജ്യാന്തര തലത്തിൽ വികസിത രാജ്യങ്ങളുമായിട്ടാണ് താരതമ്യം ചെയ്തത് രാജ്യത്തെ ഏറ്റവും കുറഞ്ഞ നിരക്കാണ് 6 അതാണോ കേരളത്തിൻ്റെ പിന്നോട്ട് പോക്ക് 6 ഇൻഫൻറ്റ് മോർട്ടാലിറ്റി റേറ്റ് നമ്മുടെ ഇൻഫൻറ്റ് മോർട്ടാലിറ്റി റേറ്റ് അമേരിക്ക ഉൾപ്പെടെയുള്ള USA ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ നിരക്കിന് അല്ലെങ്കിൽ ഡേറ്റയ്ക്ക് തുല്യമാണ് മെറ്റേണൽ മോർട്ടാലിറ്റി റേറ്റ് ആരോഗ്യമന്ത്രി വീണ ജോർജ് മാധ്യമങ്ങളെ കാണുകയായിരുന്നു ഇപ്പോൾ